ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് 4 ഉപദേശങ്ങൾ കേട്ടു. 4 ഉപദേശങ്ങൾ എന്ന് പറഞ്ഞാൽ 4 അതെ 6 4 24 ഉപദേശങ്ങൾ നമ്മൾ കേട്ടു. അതിൽ ഏതെങ്കിലും ആരെങ്കിലും പ്രാക്ടിക്കൽ ആക്കാന്ന് വിചാരിച്ചിട്ടുണ്ടോ? ഓരോ ശ്ലോകത്തിലും 6 6 6 വെച്ചിട്ട് 6 ഉപദേശം വെച്ചിട്ടില്ലേ? 4 എണ്ണം നമ്മൾ പഠിച്ചു, 4 ശ്ലോകം പഠിച്ചു. അപ്പൊ അതായത് എത്രയാണ്? 24 ഉപദേശങ്ങൾ അല്ലെ മൊത്തം നമ്മൾ പറഞ്ഞാല്. 24 ഉപദേശം നമുക്കിപ്പോ രൂപഗോസ്വാമി തന്നു കഴിഞ്ഞു. ഇതില് ഏതെങ്കിലും ഉപദേശം നമുക്ക് പ്രാക്ടിക്കൽ ആക്കി കൊണ്ടുവരാൻ ചിന്തിച്ചിട്ടുണ്ടോ? വെറുതെ പഠിച്ചു പോയതൊന്നും മാത്രമായില്ലല്ലോ നമ്മള്. അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല ആർക്കും? നന്നായി. എവിടെയാ അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. 4ാമത്തെ ശ്ലോകം ഏതാതെ കുറച്ചൊക്കെ നടപ്പാക്കാൻ നോക്കുന്നുണ്ട് മാതാജി. 4ാമത്തെ ശ്ലോകം നടപ്പാക്കാൻ നോക്കില്ലേ? ഒരു മിനിറ്റ്, ഞാൻ ഇവിടെ ഒന്ന് അൺമ്യൂട്ട് ചെയ്യാൻ കൊടുക്കട്ടെ എല്ലാവർക്കും. ഓക്കെ മാതാജി, ഇപ്പൊ നോക്കിയേ. മൂന്നാമത്തെ ശ്ലോകം നടപ്പിലാക്കാം. എല്ലാവരും തെരഞ്ഞെടുത്ത് വെച്ചിരിക്കല്ലേ ഏതെങ്കിലും? ഭഗവാൻ ശരി എന്തായാലും കേട്ടോ. അപ്പൊ അത് എഴുതിട്ടോ. ഞാൻ എന്തായാലും അതിന്റെ കറക്റ്റ് ഓർഡറായിട്ട് ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ഇന്ന് തൊട്ട ക്ലാസ്സിന് കയറിയത്. ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല മാതാജി. അതായത് എല്ലാവരും ആരെങ്കിലും വിചാരിച്ചു എന്തായാലും 10 ഉപദേശം അല്ലേ, 11 ഉപദേശം അല്ലെ, 11 ഉപദേശം കഴിഞ്ഞിട്ട് തീരുമാനിക്കാൻ വിചാരിച്ചു. എല്ലാം നോക്കിയിട്ട് സെലക്ട് ചെയ്തു തുടങ്ങണം നമ്മളല്ലേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കേൾക്കുമ്പോൾ നമ്മളിതിന് നമ്മൾ ചെയ്യണം, അല്ലാണ്ട് വെറുതെ നമ്മൾ പഠിച്ചു പോയിട്ട് കാര്യമില്ല. കൊറേയൊക്കെ ചെയ്യുന്നതന്നെ മാതാജി, കൊറേയെല്ലാം നമ്മ ഇതില് ചെയ്യുന്നതന്നെ മാതാജി. കൊറേ ദേഷ്യമെല്ലാം ഇപ്പൊ പോയി മാതാജി, അങ്ങനെയൊന്നും നമുക്ക് പറയാനായിട്ടില്ല ദേഷ്യം പോയിന്ന്. നമുക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെത്താനെ പൊന്തി വരും നമ്മളെ ദേഷ്യം. ഹരേ കൃഷ്ണ. മാതാജി അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ആരോ വളരെ കുറഞ്ഞുണ്ട് മാതാജി ദേഷ്യമൊക്കെ, കുറേ ചേഞ്ചസ് ഉണ്ട്. അതുണ്ടാവും. പറയാണ്, എന്നാലും നമുക്കത് പറയാറായിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത, അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു കാര്യം വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ അറിയാതെ തന്നെ നമ്മളെ ദേഷ്യം നമുക്ക് വരും. നോക്കിക്കോ, സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പൊ അങ്ങനത്തെ ഒരു ചാൻസ് വന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ നമുക്ക് ആ ദേഷ്യം വരുന്നുള്ളത്. അത് മുഴുവനായിട്ടില്ല, പക്ഷെ മാറ്റം വന്നിട്ടുണ്ട്. മാതാജി ഒട്ടും ദേഷ്യം വരുന്നില്ല. കൊറേയൊക്കെ മാറിയേ മാതാജി, ഒരുപാട് മാറി മാതാജി. ദേഷ്യം വന്നാലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. പക്ഷെ അത് മുഴുവനായിട്ട് മാറണമെങ്കിൽ നമുക്ക് സമയം പിടിക്കും, കുറെ സമയം പിടിക്കും. പക്ഷെ നമുക്ക് കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. പക്ഷെ അത് ശരിക്കും നമുക്ക് പറഞ്ഞില്ല, അങ്ങനത്തെ ഒരു കാരണം വന്നു കഴിഞ്ഞാല്. മാതാജി എനിക്ക് ഒന്നും കേൾക്കാൻ വയ്യ, ഇപ്പഴാ മൈക്ക് ഓൺ ആയത്. ഞാൻ ഇന്ന് തൊട്ട ക്ലാസ്സിൽ കയറിയത്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ കാര്യങ്ങൾ ഈ ഉപദേശങ്ങൾ വെറുതെ പോയാൽ മാത്രം നമ്മൾ അതെന്ത് ചെയ്യണം? നമ്മൾ അതിനെ പ്രാക്ടിക്കൽ ആക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം എപ്പോഴും.
നമ്മൾ ചിന്തിക്കേണ്ടത് ഒരിക്കലും നമ്മളെ കുറിച്ചായിരിക്കരുത്. ആരെ കുറിച്ചായിരിക്കണം? മറ്റൊരാളെ കുറിച്ചായിരിക്കും ചിന്തിക്കേണ്ടത്. മനസ്സിലായോ? അതാണ് നമ്മൾ ഫസ്റ്റ്. ഹരേ കൃഷ്ണ. ദേഷ്യം വരാറുണ്ട്, പക്ഷെ ദേഷ്യം നമ്മളെ നിയന്ത്രിക്കാൻ നിൽക്കില്ല, നമ്മൾ ദേഷ്യത്തെ നിയന്ത്രിക്കും. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞ പോലെ സ്മൃതി ഭ്രംശ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. നമ്മള് എന്തൊരു കാര്യം നമ്മള് മാതാജിക്ക് സ്റ്റേജിലെത്താൻ കുറെ സമയം പിടിച്ച മാതാജി? സ്റ്റേജിലെത്തിയിട്ടില്ല. ഞാനിപ്പോഴും നിങ്ങളെ പോലെ തന്നെ ഇരിക്കുന്ന ആളാണ്. അല്ലല്ല, ഞങ്ങൾ എത്രയോ ഉയരത്തിലാണ് മാതാജി. അല്ലല്ല, അതങ്ങനെയല്ല. അത് മാതാജിയുടെ എന്ത് ഒന്നും കേൾക്കുന്നില്ല, വിട്ടാ കേൾക്കുന്നത്. എന്റെ ബ്രേക്ക് ആവുന്നുണ്ടോ? നെറ്റ് പ്രോബ്ലം ഉണ്ടോ? ഒരുപാട് സമാധാനം കിട്ടിയിട്ടുണ്ട്. അത് ശരി, സമാധാനം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഞാൻ പറയത്തില്ല, സമാധാനം സന്തോഷം സത്യം, സമാധാനം ഒത്തിരി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് മാറ്റമുണ്ട്. അതെ അതെ, ഹരേ കൃഷ്ണ. നല്ല സമാധാനം കിട്ടുന്നുണ്ട് മാതാജി. 3 കാര്യം നമുക്ക്: ദേഷ്യം കുറയും, സമാധാനം വരും, ടെൻഷൻ കുറയും അല്ലെ? പിന്നെ ഉത്കണ്ഠ കുറയും. നമ്മള് സത്യാണ്, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. കുട്ടികളെ കുറിച്ചൊക്കെ ഉള്ള ടെൻഷൻ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല. ഭഗവാൻ എല്ലാം കാണും. അങ്ങനെ അത് നാമജപം ചെയ്തതിന്റെയാണ്. ഇനി നമ്മൾ ഈ ഉപദേശാമൃതത്തിൽ ഉപദേശങ്ങൾ ഉണ്ടല്ലോ കുറെ, ഇനി അത് നമ്മൾ പ്രാക്ടിക്കൽ ആക്കണം. നാമജപം ഇപ്പൊ ശരി, അത് സൈഡിൽ കൂടെ നടന്നു പോകും. അപ്പൊ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി. ഇനിയിപ്പോ നമ്മൾ 4 ഉപദേശം കണ്ടു. ആ 4 ഉപദേശത്തില് നമ്മളൊരു കാര്യം ചെയ്യാൻ എഴുതി വെക്കുക. 24 ഉപദേശം ക്ലാസ് കേൾക്കുന്നതിനും അധികമായിട്ട് മാതാജിയുടെ ഓരോ സംസാരം, ഓരോ ഫീലിങ്സ്, അതൊക്കെ ഭാഗവതത്തിൽ എത്ര നാളായി മാതാജി പറഞ്ഞതല്ലേ ഞങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു. അത് മാതാജിയുടെ ക്ഷമയുടെയാണ്. പറയാതിരിക്കാൻ നിർത്തില്ല. ഭാഗവതം ക്ലാസ് സൂപ്പറാണ്. അത് പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും ഞങ്ങളെ ബോധിപ്പിച്ചു. മാതാജി അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുമ്പോഴേ അത് മാതാജിയുടെ ക്ഷമയാണ്. ഞങ്ങളിങ്ങനെ 2 പ്രാവശ്യം പറഞ്ഞു തന്നില്ലേ. അത് തോന്നുന്നത് അതപ്പോ നമ്മള് ഇത്രയും നമ്മൾ വിചാരിക്കുക 24 ഉപദേശങ്ങളായിട്ടുണ്ട് ഇപ്പൊ ടോട്ടലി. അതായത് ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാല് അപ്പൊ അതിൽ നമുക്ക് നോക്കാം എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏതൊക്കെയാന്ന് ടിക്കിടാം. അങ്ങനെ ഓരോന്ന് തുടങ്ങാം. എന്നിട്ട് പിന്നെ ഓരോ ഉപദേശത്തിലും നോക്കി ഇതിൽ ഇനി ഏതൊക്കെ കുറവുണ്ട്, ഇതിൽ ഇനി ഏതൊക്കെ കുറവുണ്ട്. കാരണം ഇതിപ്പോ നമ്മൾ 10 എണ്ണം 11 എണ്ണില്ലേ, നമ്മൾ 10 ഉപദേശങ്ങളല്ല. 11 എണ്ണം പഠിച്ചു കഴിയുമ്പോ 66 എണ്ണായില്ലേ. അപ്പൊ ഇങ്ങനെ ഓരോന്നോരോന്ന് നോക്കുമ്പോ അറിയാൻ പറ്റും. ഇതൊക്കെ കഴിഞ്ഞു വരുമ്പോ നമ്മൾ ആരായിട്ട് മാറുന്നറിയോ? മാതാജി എന്റെ ഒരു അനുഭവം പറയട്ടെ മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പോഴൊന്നും ചിന്തിക്കാനുള്ള സമയമില്ല. എപ്പോഴും ക്ലാസ്സിൽ കയറണം, ക്ലാസ് കേൾക്കണം, ജപിക്കണം, ഇതൊക്കെ തന്നെ ഉള്ളു ചിന്ത. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷമായിട്ടുള്ളത്. ഹരേഷ്ണ മാതാജി. മാതാജി ഒരു കാര്യം കൂടി ചെയ്തു. മാതാജി ശിക്ഷാഷ്ടത്തിന് റെഡി ആയിക്കോളും. നമ്മളെ ക്ലാസ്സിൽ എന്താണ് ആ ദാമോദരാഷ്ടം കഴിഞ്ഞിട്ട് സമയമുള്ളപ്പോ ഒരു ദിവസം മാതാജിക്ക് ചൊല്ലട്ടോ. ഞാൻ ഇവിടെ ഗ്രൂപ്പിൽ സമയം തന്ന ഇതിലൊന്ന് ചൊല്ലി കേൾപ്പിക്കാം. അതാണ് പറഞ്ഞത്, നമ്മളെ ക്ലാസ്സിൽ ചൊല്ലാന്നാ പറഞ്ഞത് ഞാനും. കാരണം വെച്ചാൽ അടുത്ത ആഴ്ചയില് മാതാജിക്ക് അവിടെ സേവ വരും മംഗളാരത്തിൽ കേട്ടോ. എന്നാ ദിവസം ഒന്ന് പറഞ്ഞു തരണേ. ദിവസം ഞാൻ പറയാം. ഇപ്പൊ 15-ാം തീയതി കഴിഞ്ഞ നിലയ്ക്ക് ഏകദേശം ഒരു 23, 24, 25 ആ ദിവസങ്ങളിലൊക്കെ ആയിരിക്കും മിക്കവാറും വരുന്നത്. എന്തായാലും ഞാൻ അറിയിക്കാത്. അപ്പൊ ക്ലാസ്സിൽ ചൊല്ലാനായിട്ട് നോക്കി വെച്ചത് ക്ലാസ്സിൽ നമ്മളെ സമയം അനുസരിച്ച് ഒരു ദിവസം ചൊല്ലാം. അപ്പൊ നമ്മളിന്ന് 5-ാമത്തെ ഉപദേശത്തിൽ കടക്കാണ്. അപ്പൊ ഇന്നലെ നമ്മൾ 1-ാമത്തെ ഉപദേശം ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകളെ കുറിച്ചാണ് നമ്മൾ കണ്ടത്. എങ്ങനെയാണ് പറഞ്ഞത്? വാചോ വേഗം, മനസാക്രോധ വേഗം, ജിഹ്വാ വേഗം, വേഗം, ഏതാൻ വേഗാൻ വിഷഹേത ധീരഃ സർവാമ ഭീമാം പൃഥിവീം സശിഷ്യ അല്ലെ. അതായത് എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മൾ പറഞ്ഞു വാചോ വേഗം എന്ന് പറഞ്ഞ വാക്കിന്റെ ത്വര, പിന്നെ മനസ്സ്, ക്രോധം, പിന്നെ എന്താണ് ജിഹ്വ, ഉദരം, ഉപസ്ഥം. ഈ 6 കാര്യങ്ങളുടെ ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തി ധീരനാണ്. ആ വ്യക്തിക്ക് ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള യോഗ്യത ഉണ്ടായിരിക്കുന്നതാണ് 1-ാമത്തെ ഉപദേശം നമുക്ക് രൂപഗോസ്വാമി തന്നത്. 2-ാമത്തെ ഉപദേശം പറഞ്ഞത് എങ്ങനെയാണ് ഒരു ഭക്തിയെ നശിപ്പിക്കുന്ന, കൃഷ്ണഭക്തി നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. അത്യാഹാര പ്രയാസശ്ച പ്രജൽപാനീയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭീർ ഭക്തി വിനശ്യതി. അമിതമായ ആഹാരം, അമിതമായ അധ്വാനം, അനാവശ്യമായിട്ടുള്ള സംസാരം, യമനിയമങ്ങളിൽ അമിതമായ ആസക്തി, പിന്നെ എന്താണ്
അലൗകികമായിട്ടുള്ള ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ, ഇത് നമ്മുടെ കൃഷ്ണഭക്തി നശിപ്പിച്ചു കളയുന്നതാണ് ഈ 6 കാര്യങ്ങൾ. അതില് പിന്നെ മൂന്നാമത്തത് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങൾ കണ്ടു. ഉത്സാഹാത് നിശ്ചയാധൈര്യ തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗ സതോവൃത്തേ ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. അല്ലെ, ഉത്സാഹം കൊണ്ടും നിശ്ചയം കൊണ്ടും ക്ഷമ കൊണ്ടും ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കൊണ്ടും അഭക്തന്മാരുമായിട്ടുള്ള സംസർഗം ഒഴിവാക്കുക, പിന്നെ പൂർവ്വ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഇത് ഈ 6 കാര്യങ്ങള് നമ്മളെ ഭക്തി പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങളാണെന്ന് കണ്ടു. 4ാമത്തെ ഉപദേശത്തില് ഭക്തന്മാരുമായി തമ്മിലുള്ള ഒരു സ്നേഹവിനിമയം എങ്ങനെയായിരിക്കണം നമ്മൾ കണ്ടു. ദദാതി പ്രതിഗൃഹണാതി ഗുഹ്യമാക്യാതി പൃച്ഛതി പുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. എന്താണ്? ദാനം ചെയ്യണം, ദാനം സ്വീകരിക്കണം, രഹസ്യമായ സംഗതികൾ ചോദിച്ചറിയാൻ വേണം, പറഞ്ഞു മനസ്സിലാക്കാൻ വേണം, ഭക്ഷിക്കുകയും വേണം, ഭക്ഷിപ്പിക്കുകയും വേണം. ഈ 6 കാര്യങ്ങളാണ് ഭക്തന്മാര് തമ്മിലുള്ള ആ സ്നേഹബന്ധം കൂട്ടുന്നതിന്റെ കാരണങ്ങൾ. 6 എണ്ണം. ഇത് ആർക്കാ പറയാൻ സാധിക്കുക? ഒരാൾ ഹാൻഡ് റൈസ് ചെയ്യാവോ? പറയാൻ അറിയുന്ന ആരാ പറയാ? ഞാൻ പറയാം. ഹരേഷ്ണ മാതാജി 4 പറഞ്ഞോളൂ കേട്ടോ. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഹാൻഡ് റൈസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ല, അവര് ആരെങ്കിലും പറയുന്നെങ്കിൽ പറയട്ടെ മാതാജി, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നോക്കട്ടെ. കിട്ടുന്നില്ല. ഞാൻ 4 ദിവസം ക്ലാസ് കേൾക്കുന്നില്ല. ഇന്ന് ആദ്യമായിട്ട് കയറുന്നത്, ഒന്നും അറിയത്തില്ല. അറിയുന്നവര് പറഞ്ഞാൽ മതി, അല്ലാത്തവര് കേട്ടിരുന്നോളൂ. അപ്പൊ കേൾക്കുമ്പോ നമുക്ക് പഠിക്കും, അതിനാണ് പറയിപ്പിക്കുന്നത്. മാതാജി സുധ മാതാജി ഒരെണ്ണം പറഞ്ഞോളൂ. മാതാജി മ്യൂട്ടില്ല. ഹരേഷ്ണ മാതാജി മ്യൂട്ടാണേ. മാതാജിനെ ക്ലിയർ ആവുന്നു? കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ? ക്ലിയർ ആവുന്നുണ്ടോ? ഇല്ല. മാതാജി സൗണ്ട് ക്ലിയർ ആവുന്നില്ല. മാതാജി കേൾക്കുന്നുണ്ട്, പക്ഷെ ക്ലിയർ ആവുന്നില്ല. സതി മാതാജി പറയാവോ? മാതാജി അടുത്ത മാതാജിനോട് പറയാൻ പറയാം. സതി മാതാജി പറഞ്ഞോളൂ. ഞാനാണോ മാതാജി? അല്ല, സതിക്കുട്ടി മാതാജി. സതിക്കുട്ടി. ശ്ലോകം 1 അല്ലേ മാതാജി പറയണ്ടേ? അതെ. സംസാരം, വാസന, മനസ്സിന്റെ, കോപത്തിന്റെ, നാവിന്റെ, വയറിന്റെ, ജനനേന്ദ്രിയത്തിന്റെ ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ഈ ഭൂമിയെ മുഴുവൻ ശിക്ഷപ്പെടുത്താൻ അർഹതയുള്ളവനാണ്. ഹരേഷ്ണ മാതാജി. ഈശ്വരി മാതാജി പറഞ്ഞോളൂ രണ്ടാമത്തെ. അമിതമായ ഭക്ഷണം. മാതാജി മ്യൂട്ടായി. അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യ സംസാരം, യമനിയമങ്ങൾ പാലിക്കാതിരിക്കുക, ലൗകിക ജീവിതം നയിക്കുന്നവരുമായിട്ട് സഹവാസം കൂടുക, പിന്നെ അത്യാർത്ഥി, ഇവ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. തീവ്രമായ ആഗ്രഹങ്ങൾ, അത്യാർത്ഥിയല്ല, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഭയങ്കര ആഗ്രഹങ്ങൾ ഉണ്ടാവും കേട്ടോ. ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, യമനിയമാസക്തി, ഇതൊക്കെ നമ്മള് ഒഴിവാക്കണം. ഇതൊക്കെ നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. ജൂലി മാതാജി മൂന്നാമത്തെ പറഞ്ഞോളൂ. മാതാജി മാതാജി. ഉത്സാഹം, വിശ്വാസം, ക്ഷമ, ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായ കർമ്മങ്ങൾ ചെയ്യുക, അഭക്തനുമായുള്ള സംസർഗം ഉപേക്ഷിക്കുക, പൂർവ്വ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുവാൻ പറ്റും. വിനിത മാതാജി നാലാമത്തെ പറഞ്ഞോളൂ. മാതാജി ദാനം ചെയ്യുക, ദാനം സ്വീകരിക്കുക, രഹസ്യമായ സംഗതികൾ പറഞ്ഞു കൊടുക്കുക, രഹസ്യമായ സംഗതികൾ ചോദിച്ചു മനസ്സിലാക്കുക, ഭക്ഷിപ്പിക്കുകയും ചെയ്യുമ്പോൾ നല്ല ഭക്തന്മാരുമായിട്ടുള്ള സ്നേഹബന്ധം നിലനിർത്താനായിട്ട് സാധിക്കും. ഹരേഷ്ണ മാതാജി. താങ്ക് യു മാതാജി. എല്ലാവർക്കും പ്രണാമം.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇനി 5ാമത്തെ ഉപദേശത്തിലേക്ക് കടക്കാണ്. നമ്മൾ 4ാമത്തെ ഉപദേശത്തിൽ പറഞ്ഞത് എന്താണ്? ഭക്തന്മാരുമായിട്ടുള്ള സ്നേഹബന്ധം എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ നമുക്ക് ഇനി എന്തറിയണം? ഈ ഭക്തന്മാരെന്ന് പറഞ്ഞ ആരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് നമുക്ക് അറിയണം. അപ്പൊ അതിന് 5ാമത്തെ ഉപദേശത്തിൽ പറഞ്ഞിരിക്കുന്നത് അതിനെ കുറിച്ചാണ് പറയുന്നത്. ശ്ലോകം 5. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കലപ്ത്യ. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കലപ്ത്യ. ഇവിടെ എന്താ പറയുന്നത്? കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത, അതായത് കൃഷ്ണ ഇതി അല്ലെ, കൃഷ്ണന്റെ പുണ്യനാമം ആരാണോ മനസ്സുകൊണ്ട് യസ്യഗിരി യാതൊരുവന്റെ വാക്കിൽ അഥവാ ഭാഷണത്തില് കൃഷ്ണ എന്ന പുണ്യനാമം ഉണ്ടോ അവന് നമ്മള് മനസാന്ദ്രിയത എന്ത് ചെയ്യണം? മനസാന്ദ്രിയത എന്ന് വെച്ചാല് മനസ്സുകൊണ്ടാതിരിക്കണം. ആരുടെ വാക്കിലാണോ അല്ലെങ്കിൽ ഭാഷണത്തിലാണോ കൃഷ്ണ എന്ന പുണ്യനാമം ഉള്ളത്, ഭഗവാന്റെ നാമം പുണ്യനാമമുള്ളത്, അവനെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സുകൊണ്ടാതിരിക്കണം. അതായത് ഒരു പ്രാവശ്യമെങ്കിലും നമ്മള് കൃഷ്ണ എന്ന് ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവനെ നമ്മൾ മനസ്സുകൊണ്ടാതിരിക്കണം. മനസ്സിലായോ? കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയത, മനസ്സുകൊണ്ട് ആദരിക്കണം. എങ്ങനെയാണെങ്കിൽ കൃഷ്ണ എന്ന പുണ്യനാമം ഉണ്ടെങ്കിൽ അവന്റെ വാക്കില് ഭാഷണത്തിൽ അവൻ സംസാരിക്കുമ്പോ ഭഗവാന്റെ നാമം ഒരു പ്രാവശ്യമെങ്കിലും ഭഗവാന്റെ നാമം പറയുന്നുണ്ടെങ്കിൽ, പുണ്യനാമം ഉണ്ടെങ്കിൽ അവനെ നമ്മൾ എങ്ങനെ ചെയ്യണം? മനസ്സുകൊണ്ട് ആദരിക്കണം. ക്ലിയർ ആയോ? ഫസ്റ്റത്തെ കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയത. ഒരാളുടെ ഭാഷണത്തിൽ അതായത് സംസാരത്തില് കൃഷ്ണൻ എന്നൊരു പുണ്യനാമം ഉണ്ടെങ്കിൽ അവനെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സുകൊണ്ട് ആദരിക്കണം. ഇനി 2ാമത്തത് ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം. എന്താ പറയണത്? ദീക്ഷ സ്വീകരിച്ചവര്, ആ ദീക്ഷ വിധിപ്രകാരമുള്ള ദീക്ഷ ഉണ്ടെങ്കിൽ എന്താ പറഞ്ഞ? ഭജന്തമീശം, ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അവരെ പ്രണതിഭി എന്താ പറഞ്ഞ? ആദരിതേയ, നമസ്കാരങ്ങൾ കൊണ്ട് ആദരിക്കണം. 2ാമത്തെ കാറ്റഗറി ഇപ്പൊ ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം? നമസ്കാരങ്ങൾ ചെയ്തുകൊണ്ട് അവരെ ആദരിക്കണം. ഫസ്റ്റത്തെ കാറ്റഗറി നമ്മൾ പറഞ്ഞു, കൃഷ്ണൻ എന്നൊരു പുണ്യനാമം അവരുടെ സംസാരത്തിൽ വരുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സുകൊണ്ട് ആദരിക്കണം. 2ാമത്തെ പറഞ്ഞു ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം, ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന, അപ്പൊ വിധിപ്രകാരമുള്ള ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നവനാണെങ്കിൽ അവരെ നമ്മൾ എന്ത് ചെയ്യണം? പ്രണമിക്കണം. എങ്ങനെ? നമസ്കാരങ്ങൾ കൊണ്ടാണ് അവരെ ആദരിക്കേണ്ടത്. നമസ്കാരങ്ങൾ ചെയ്തുകൊണ്ട് അവരാദരിക്കണം. 2 കാര്യം നമ്മൾ പറഞ്ഞു. അടുത്തത് ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യ അന്യ നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കലേപ്യ. 3ാമത്തത് മറ്റൊന്നിലും വ്യതിചലിക്കാതെ, വേറൊന്നിലും അനന്യമായിട്ട്, അതായത് ഒന്നിലും വ്യതിചലിക്കാതെ ഭജന വിജ്ഞ, അതായത് ഭക്തിയുടെ സേവനത്തിൽ മുന്നേറിയിട്ടുള്ളത്, അന്യരെ നിന്ദിക്കാത്തത്, ദോഷങ്ങളില്ലാത്ത ഹൃദയത്തോട് കൂടിയവനുമായിട്ടുള്ള ഭഗവത് ഭക്തൻ. ആ ഭക്തന്, അതായത് ഏത് അഭിലഷണീയമായ സംഘമുള്ളത്, അതായത് ഉത്തമ ഭക്തന്മാരുടെ, അതായത് സാധു സംഘത്തിലൊക്കെ വരുന്നിരിക്കുന്നവരെ എന്ത് ചെയ്യണം? അങ്ങനെയുള്ളവരെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവരായിട്ടുള്ള ഒരു അവസരം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അവരുമായിട്ടുള്ള ഒരു സംഘലബ്ധി, അവരുമായിട്ടുള്ള ഒരു സംഘത്തിന് അവസരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അവരെ നമ്മൾ എങ്ങനെ ചെയ്യേണ്ടത്? സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അവരെങ്ങനെയുള്ളവരായിരിക്കും? ഉത്തമ അധികാരികൾ എന്നാണ് അവരെ നമുക്ക് പറയാൻ വേണമെങ്കിൽ. ഉത്തമ അധികാരിയല്ല, ഉത്തമ ഭക്തന്മാര്, മധ്യമ ഭക്തന്മാര്, കനിഷ്ഠ ഭക്തന്മാര്. ഇവർക്ക് 3 പേരുകൾ നമുക്ക് കൊടുക്കാം. 1ാമത്തത് കനിഷ്ഠ ഭക്തന്മാരെന്ന് പറയാം നമുക്ക്. 1ാമത്തത് അതായത് കൃഷ്ണന്റെ നാമം അവരുടെ സംസാരത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കൃഷ്ണന്റെ നാമം ഉണ്ടെങ്കിൽ അവരെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവരെ മനസ്സുകൊണ്ട് ആദരിക്കണം. അവരാണ് ആര്? കനിഷ്ഠ ഭക്തർ എന്ന് പറയാം നമുക്ക്. കനിഷ്ഠ ഭക്തിയിൽ തുടങ്ങിയിട്ടുള്ളവരാണ് അവർ. അത് കനിഷ്ഠ ഭക്തർ, കനിഷ്ഠരാണ് അവര്. 2ാമത്തത്
ദീക്ഷ സ്വീകരിച്ചത്, വിധി പ്രകാരം ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചവരെ, ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നവരെ നമസ്കാരങ്ങൾ ചെയ്തുകൊണ്ട് ആദരിക്കണം. അവരാണ് മധ്യമ ഭക്തർ, മധ്യമ അധികാരി അല്ലെങ്കിൽ മധ്യമ ഭക്തർ എന്ന് പറയാം. രണ്ടാമത്തെ കാറ്റഗറി. മൂന്നാമത്തത് ഉത്തമ ഭക്തൻ. ഉത്തമ ഭക്തൻ എന്ന് പറഞ്ഞാല് മറ്റുള്ളവരെ നിന്ദിക്കാത്ത, ഒന്നിനും വ്യതിചലിക്കാതെ ഭക്തിയുടെ സേവനത്തിൽ മുന്നേറിയിട്ടുള്ളത്. പിന്നെന്താണ്, അവരുടെ ഹൃദയത്തിൽ ദോഷമില്ലാത്ത ഹൃദയത്തോട് കൂടിയാണ്. അവര് ഒരിക്കലും മറ്റുള്ളവരുടെ നെഗറ്റീവ് കാണില്ല. അവരൊരിക്കലും എല്ലാവരിലും ആരെ കാണാൻ സാധിക്കും? അവർക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. അങ്ങനെയുള്ളവർ നമ്മൾ പറയുന്നില്ലേ, പണ്ഡിത സമദർശിന ഭഗവത്ഗീതയിൽ പഠിക്കുന്ന അത്തരത്തിലുള്ള വ്യക്തികൾ, മഹാത്മാക്കള്, അങ്ങനെയുള്ളവരെ നമ്മൾ എന്ത് ചെയ്യണം? അവരെ നമ്മൾ സേവനം ചെയ്യണം. അവരെ നമ്മൾ സേവനം ചെയ്തുകൊണ്ടാണ് ആദരിക്കേണ്ടത്. 3 കാറ്റഗറി മനസ്സിലായല്ലോ. അപ്പൊ ഭഗവാന്റെ നാമം, ഭഗവാന്റെ സംസാരത്തിൽ ഭഗവാന്റെ നാമം, കൃഷ്ണ എന്നൊരു നാമം വന്നിട്ടുള്ളവരാണെങ്കിൽ അവരെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സുകൊണ്ട് ആദരിക്കണം. ദീക്ഷ സ്വീകരിച്ച്, വിധി പ്രകാരം ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നവരെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. പിന്നെ മൂന്നാമത്തത് ഇതാണ് പറഞ്ഞത്, അന്യന്മാരെ നിന്ദിക്കാത്ത, ഭക്തി സേവനത്തിൽ മുന്നേറിയ, മറ്റൊന്നിലും വ്യതിചലിക്കാത്ത അങ്ങനെയുള്ളവരെ പ്രായോഗികമായിട്ട് അവരെങ്ങനെ നമ്മൾ ചെയ്യേണ്ടത്? സേവനം ചെയ്തുകൊണ്ട്, അവർക്ക് നമ്മൾ സേവനം ചെയ്തുകൊണ്ടാണ് അവരെ നമ്മൾ ആദരിക്കേണ്ടത് എന്നാണ് ഇതില് ഈ പറഞ്ഞ ഉപദേശത്തില് മൂന്നാമത്തതില് പറയുന്നത്. ഹരേ കൃഷ്ണ. മനസ്സിലായോ എല്ലാവർക്കും? മനസ്സിലായോ? ഒന്നുകൂടെ പറയാമോ മാതാജി? ഹരേ കൃഷ്ണ. ഓക്കെ, ഞാൻ പറയാം മാതാജി, അതൊന്നുകൂടി റിപ്പീറ്റ് ചെയ്യോ? ഓക്കെ, ഒരു മിനിറ്റ്. കൃഷ്ണ എന്താ പറഞ്ഞത്? കൃഷ്ണേ ദിയസ്യ ഗിരിതം മനസേന്ദ്രിയേത. അതായത് ഭഗവാന്റെ നാമം, കൃഷ്ണ എന്നൊരു വാക്ക് നമ്മളെ സംസാരത്തിൽ വരാണെങ്കിൽ, നമ്മൾ സംസാരിക്കുമ്പോൾ കൃഷ്ണ എന്ന് നമ്മളെ ഭാഷണത്തിൽ വരാണെങ്കിൽ അവരെ നമ്മൾ മനസ്സുകൊണ്ടാണ് ആദരിക്കേണ്ടത്. അവരെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സുകൊണ്ട് ആദരിക്കണം. രണ്ടാമത്തത് ദീക്ഷാസ്തി ചേത് പ്രണതിപിശ്ച ഭജന്തമീശം. അതായത് ദീക്ഷ സ്വീകരിച്ച ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച ഭക്തനെ നമ്മൾ എങ്ങനെയാണ് ആദരിക്കേണ്ടത്? നമ്മൾ അവരെ പ്രണാമം ചെയ്തുകൊണ്ട്, നമസ്കാരങ്ങൾ ചെയ്തുകൊണ്ടാണ് അവരെ ആദരിക്കേണ്ടത്. രണ്ടാമത്തെ കാറ്റഗറിയെ നമസ്കാരം ചെയ്തുകൊണ്ടാണ് അവരെ നമ്മൾ ആദരിക്കേണ്ടത്. മൂന്നാമത്തെ ശുശ്രൂഷയ ഭജന വിജ്ഞ അനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കലപ്യ. അതായത് മറ്റുള്ളവരാരെ നിന്ദിക്കാത്ത, എല്ലാവരെയും എന്ത് കാണുന്നതാണ്? എല്ലാവരിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്ന അങ്ങനെയുള്ള ഒരു ഭക്തൻ, ഉത്തമമായ ഭക്തൻ. എങ്ങനെയാണ് ഭക്തിയുടെ സേവനത്തിൽ മുന്നേറിയിട്ടുള്ളത്? ദോഷങ്ങളില്ലാത്ത ഹൃദയത്തോട് കൂടിയവരുമായിട്ടുള്ള, മറ്റുള്ളതിൽ ഒന്നിലും വ്യതിചലിക്കാത്ത അങ്ങനെയുള്ളൊരു ഭക്തന്റെ സംഘം കിട്ടിക്കഴിഞ്ഞാൽ അവരെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? സേവനം ചെയ്തുകൊണ്ടാണ് ആരാധിക്കേണ്ടത്. അങ്ങനെയുള്ള ഭക്തൻ, അതായത് നമ്മൾ ഈ പറഞ്ഞ മഹാത്മാക്കള് അല്ലെങ്കിൽ ഉത്തമ ഭക്തന്മാർ, അവരൊക്കെ അവർക്ക് സേവനം ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ അവരെ ആദരിക്കേണ്ടത്. അങ്ങനെയാണ് അവരെ ആദരിക്കേണ്ടത് എന്നാണ് മൂന്നാമത്തെ ഇതിൽ പറയുന്നത്. അപ്പൊ രൂപഗോസ്വാമിയുടെ 5ാമത്തെ ഉപദേശത്തില് ആ ഭക്തന്മാരുടെ കാറ്റഗറിയാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ ഭക്തന്മാര്, രണ്ടാമത്തെ കാറ്റഗറി, മൂന്നാമത്തെ കാറ്റഗറി. ആദ്യത്തെ കാറ്റഗറിയില് ഭഗവാന്റെ നാമം ഭാഷണത്തില് ഭഗവാന്റെ കൃഷ്ണ എന്നൊരു നാമം ഉച്ചരിക്കുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ മനസ്സുകൊണ്ട് ആദരിക്കണം. ഗുരുവിൽ നിന്ന് വിധി പ്രകാരം ദീക്ഷ സ്വീകരിച്ച് ഭഗവത് നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്നവരെ നമ്മൾ എങ്ങനെ ചെയ്യണം? അവരെ നമ്മൾ പ്രണാമം ചെയ്തുകൊണ്ടായിരിക്കണം അവരെ നമ്മൾ ആദരിക്കേണ്ടത്. മൂന്നാമത്തെ കാറ്റഗറിയിലുള്ളവര് എങ്ങനെയുള്ളവരാണ്? മറ്റുള്ളവരുടെ ദോഷങ്ങളൊന്നും കാണാത്തത്, അന്യരെ നിന്ദിക്കാത്ത, ദോഷഫലങ്ങളോടുള്ള ദോഷങ്ങളില്ലാത്ത ഹൃദയത്തോട് കൂടിയവർ എന്ന് പറയുന്ന വെച്ചാൽ ആരെ നെഗറ്റീവ് കാണാൻ സാധിക്കാത്തൊരു വ്യക്തി. എല്ലാവരിലും ആരെ കാണാൻ സാധിക്കാണ്? ഭഗവാനെ കാണാൻ സാധിക്കുന്ന ഒരു വ്യക്തി, ഭക്തിയുടെ സേവനത്തിൽ മുന്നേറിയ ഒരു വ്യക്തി, വേറെ ഒന്നിനും വ്യതിചലിപ്പിക്കാൻ സാധിക്കാത്തൊരു വ്യക്തി. അങ്ങനെയുള്ള വ്യക്തിയെ നമ്മൾ എന്ത് ചെയ്യണം? സേവനം ചെയ്തുകൊണ്ടാണ് ആദരിക്കേണ്ടത്. അങ്ങനെയുള്ളവരെ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം എന്നാണ് ഇവിടെ നമ്മള് രൂപഗോസ്വാമിയുടെ ഈ 5ാമത്തെ ഉപദേശത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇപ്പൊ ക്ലിയർ ആയോ? അവസാനത്തെ ഒന്നുകൂടെ ഒന്ന് പറയണം മാതാജി. അവസാനത്തിൽ പറയുമ്പോ അവസാനത്തില് മറ്റൊന്നില് ഞാൻ പറയാം മാതാജി. ഞാൻ പറയാം മാതാജി.
ഒരു സെക്കൻഡ്, അവസാനത്തെ ഒന്നും കൂടി പറയട്ടെ. അവസാനത്തിൽ പറയുന്നത് ശുദ്ധ ഭക്തന്മാരെ കുറിച്ച്, അത് മുന്നിലേക്ക് പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലാവും. അതായത് ശുദ്ധ ഭക്തന്മാരെ കുറിച്ചാണ് പറയണത്. അതായത് നമ്മൾ ആചാര്യന്മാര്, നമ്മൾ ചിന്തിക്കാം ആചാര്യന്മാര് അവരെങ്ങനെയായിരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ, അവർക്ക് എന്തുമാത്രം ചിന്ത വരുന്നുള്ളൂ, ഏതു സമയത്തും ഭഗവത് സേവനം ചെയ്യാന്നുള്ളത്. ഇപ്പൊ നമ്മള് പറഞ്ഞു നമ്മളെ 100 കഴിഞ്ഞ് 101ാമത്തെ കാര്യമാണ് നമ്മളെ ഭഗവത് സേവനം. പക്ഷെ അവരെ 1ാമത്തെ കാര്യമായിരിക്കും അവരെ സംബന്ധിച്ച് ഭഗവത് സേവനം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഏത് സമയത്തും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവര്, ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവര്, എല്ലാവരിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നവര്. ഞാൻ പറയുന്നത് മനസ്സിലാക്കിക്കോളാം. ഒന്ന്, ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്നവര്. പിന്നെ രണ്ടാമത്തത് ഭഗവാന്റെ എന്താ പറയാ ഭക്തന്മാരെ എല്ലാവരിലും ഭഗവാനിലേക്ക് അടുപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയിക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടി മാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവര്. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവരുടെ നെഗറ്റീവ്സ് അല്ലെങ്കിൽ എന്താ പറയാ മറ്റുള്ളവരുടെ ദോഷഫലങ്ങളൊന്നും കാണാൻ സാധിക്കാത്ത, എല്ലാവരിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്ന ഒരു ഉത്തമ ഭക്തൻ. അങ്ങനെയുള്ള ഭക്തനെ നമ്മൾ എങ്ങനെ ആദരിക്കണം? സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അതായത് നമ്മളൊരു ഗുരുവിനെ നമ്മൾ എപ്പോഴും എങ്ങനെ ചെയ്യാം? ഗുരുവിന് സേവനാണ് നമ്മൾ ചെയ്യുന്നത്. പണ്ട് കാലത്ത് നമുക്കറിയാം അല്ലെ, ഗുരുകുലത്തിലായിരുന്നു, ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു. അപ്പൊ അവിടെ എങ്ങനെയാണ് ചെയ്യുന്നത്? അവിടെ താമസിച്ച് ആ ഗുരുവിന്റെ എന്താ പറയാ പത്നി ഉണ്ടാവും, അവരൊക്കെ സേവനം ചെയ്തിട്ട് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ള ശിഷ്യന്മാരുടെ ഒരു ഉത്തരവാദിത്തമായിരുന്നു അവിടെ. അപ്പൊ അതേപോലെ തന്നെ അങ്ങനെയുള്ള ഒരു ഭക്തനെ നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? സേവനം ചെയ്തുകൊണ്ടാണ് അവരെ നമ്മൾ ആദരിക്കേണ്ടത് എന്നാണ് ഈ 3ാമത്തേല് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇപ്പൊ ഓക്കെ ആയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, മനസ്സിലായി. ഇപ്പൊ ഞാൻ പറയാൻ തരുന്നില്ല, കാരണം നമ്മളെ ക്ലാസ് ഒത്തിരി നീങ്ങൂല. അപ്പൊ അതുകൊണ്ട് ക്ലാസ് എടുത്തിട്ട് നമുക്ക് ലാസ്റ്റ് നോക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത പരിഭാഷ പറയാണ്. ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കണം. അപ്പൊ ഭഗവാന്റെ നാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കണം. ഗുരുവിൽ നിന്ന് ദീക്ഷ സമ്പാദിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവ്വം ആദരിക്കണം. അപ്പൊ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ നമ്മൾ എങ്ങനെയാണ്? വിനയപൂർവ്വം ആദരിക്കണം. മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിക്കാതെ ഭക്തിമാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുക മുതലായ പ്രവണതകൾ തീരെ ഇല്ലാത്ത ഹൃദയത്തോട് കൂടിയവനുമായ ശുദ്ധ ഭക്തന്മാരെ ശ്രദ്ധാപൂർവം സേവിക്കുകയും അവരുമായി കൂടിക്കഴിയുകയും വേണം. അപ്പൊ 3ാമത്തെ പറയുന്നത് മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിപ്പിക്കാതെ. ഇവർക്ക് വേറെ ഒന്നിനെ കുറിച്ച് ഒരു ചിന്ത ഉണ്ടാവില്ല. അവർക്ക് എന്തുമാത്രം ചിന്തയുള്ളൂ? എങ്ങനെ ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാം, എല്ലാവരിലേക്കും എങ്ങനെ ഭഗവാനെ കുറിച്ച് എത്തിക്കാം എന്ന് മാത്രമായിരിക്കും ഈ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത. ഭക്തിമാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുക മുതലായ പ്രവണതകൾ തീരെ ഇല്ലാത്ത, അതായത് മറ്റുള്ളവരെ നിന്ദിക്കുക എന്ന് പറഞ്ഞൊരു സംഭവം അവർക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. എല്ലാവരും സമഭാവനയോടാണ് അവർ കാണുക. ആരിലും ദോഷഫലങ്ങൾ കാണാൻ അവർ ശ്രമിക്കില്ല ഒരിക്കലും. അങ്ങനത്തെ പ്രവണതകൾ ഇല്ലാത്ത ഹൃദയത്തോട് കൂടിയവനുമായ ശുദ്ധ ഭക്തന്മാരെ, അങ്ങനത്തെ പ്രവണതകൾ തീരെ ഇല്ലാത്ത ഹൃദയത്തോട് കൂടിയവനുമായ ശുദ്ധ ഭക്തന്മാരെ ശ്രദ്ധാപൂർവം സേവിക്കുകയും അവരുമായി കൂടിക്കഴിയുകയും വേണം. അങ്ങനെയുള്ള ഭക്തന്മാരെ നമ്മൾ സേവിച്ച് അവരുമായിട്ട് കൂടിക്കഴിയണം. പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് സാധിക്കും? ഭക്തിയിലേക്ക് മുന്നേറാനായിട്ട് സാധിക്കും. നാരദ മഹർഷി ഉദാഹരണം പറയാം. നമുക്ക് ചാതുർമാസ്യത്തില് നാരദ മഹർഷി എന്താണ് അങ്ങനെയുള്ള ആചാര്യന്മാർക്ക്, അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാർക്ക് സേവനം ചെയ്തതുകൊണ്ടാണ് പിന്നത്തെ ജന്മം നാരദ മഹർഷിയായിട്ട് അദ്ദേഹം അവതരിക്കുന്നത് അല്ലെ, നാരദനായിട്ട് വരുന്നത്. അങ്ങനെയാണ് നാരദ മഹർഷിയാവുന്നത്. അപ്പൊ ഇനി ഭാവാർത്ഥത്തിൽ പറയുന്നത് 6 വിധത്തിലുള്ള പ്രേമവ്യവഹാരങ്ങൾ ബുദ്ധിപൂർവം പ്രയോഗിക്കണം. വൈഷ്ണവന്മാരെ അവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് സമുചിതമായ രീതിയിൽ സമീപിക്കണം. അപ്പൊ ഈ പറഞ്ഞതിൽ 6 വിധത്തിലുള്ള പ്രേമവ്യവഹാരങ്ങൾ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ. 6 തരത്തിലുള്ള പ്രേമവ്യവഹാരങ്ങൾ നമ്മൾ ബുദ്ധിപൂർവം പ്രയോഗിക്കണം എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു. പിന്നെ വൈഷ്ണവന്മാരെ അപ്പൊ എങ്ങനെയാ ചെയ്യേണ്ടത്? അവരവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചാണ് അവരുടെ സമുചിതമായ രീതിയിൽ സമീപിക്കേണ്ടത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ യോഗ്യതകളുണ്ട്. എല്ലാവരും വൈഷ്ണവരാണ്. ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞാൽ വൈഷ്ണവരെന്ന് വെച്ചാൽ കൃഷ്ണനെ ആരാധിക്കുന്നവര്. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുന്നവര്, ഭഗവാനെ ആരാധിക്കുന്നവരെല്ലാവരും ആരാണ്? വൈഷ്ണവരാണ്. പക്ഷെ ഓരോരുത്തരെയും
അവരവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ അവരോട് സമീപിക്കേണ്ടത്. ഓരോരുത്തരോടും സമീപിക്കേണ്ട രീതി എങ്ങനെയായിരിക്കണം? ഓരോരുത്തരുടെയും യോഗ്യതയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ അവരോട് സമീപിക്കേണ്ടത്. പ്രായോഗികമായി വിവേചന ശക്തി ഉപയോഗിച്ച് ഇപ്പൊ നമ്മൾ ഓരോരുത്തരുടെയും, അപ്പൊ ഇവിടെ പറയുന്നത് അതാണ്, വിവേചന ശക്തി നമ്മൾ എന്ത് ചെയ്യണം? വ്യവഹാരങ്ങൾ ബുദ്ധിപൂർവ്വം പ്രായോഗികമാക്കണമെങ്കിൽ വിവേചന ശക്തി ഉപയോഗിച്ച് ശരിയായ വ്യക്തികളെ തെരഞ്ഞെടുത്ത് കണ്ടുപിടിക്കേണ്ടതാകുന്നു. അപ്പൊ അവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് സമുചിതമായ രീതിയിൽ വേണം നമ്മൾ സമീപിക്കാനായിട്ട്. അപ്പൊ ഓരോരുത്തരെ സമീപിക്കണമെങ്കിലും അവരവരുടെ യോഗ്യത നോക്കിയിട്ട് അതിനനുസരിച്ച് വേണം നമ്മൾ സമീപിക്കാനായിട്ട്. അപ്പൊ ഈ പറഞ്ഞതാണ് നമ്മള് അതിന് 3 തരത്തിലാണ് ഇവരെ പറഞ്ഞത്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, മനസ്സുകൊണ്ട് ആദരിക്കുന്നവരുണ്ട്, പിന്നെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കുന്നതുണ്ട്, സേവനം ചെയ്തുകൊണ്ട് ആദരിക്കുന്നുണ്ട് അല്ലെ. 3 തരത്തിലുള്ള ഭക്തന്മാരെയാണ് നമ്മൾ കണ്ടത്. ഒന്ന്, കൃഷ്ണന്റെ നാമം ജപിക്കുന്നവരെ, കൃഷ്ണ എന്ന് ഉച്ചരിച്ചു കഴിഞ്ഞാൽ അവരെ നമ്മൾ എങ്ങനെ ആദരിക്കും? മനസ്സുകൊണ്ട് ആദരിക്കും. രണ്ടാമത്തെ കാറ്റഗറിയിലുള്ളത് ഏതാണ്? ഭഗവാൻ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്നവരെ നമ്മൾ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. മൂന്നാമത്തെ കാറ്റഗറി ശുദ്ധഭക്തൻ. ആ ശുദ്ധഭക്തനെ നമ്മൾ എങ്ങനെയാണ്? സേവനം ചെയ്തുകൊണ്ടാണ് ആദരിക്കേണ്ടത്. ഈ 3 കാറ്റഗറിക്കുള്ളവർക്കും ഒരു പേരിടുന്നുണ്ട്. എന്താണ് പേര്? ഒന്നാമത്തത് ഇതിൽ പറയുന്നത്, ശ്രീല രൂപഗോസ്വാമി പറയുന്നത്, ഒന്നാമത്തെ കനിഷ്ഠാധികാരി, രണ്ടാമത്തത് മധ്യമാധികാരി, മൂന്നാമത്തത് ഉത്തമാധികാരി. ഒന്നാമത്തതാണ് കനിഷ്ഠാധികാരി, രണ്ടാമത്തത് മധ്യമാധികാരി, മൂന്നാമത്തതാണ് ഉത്തമാധികാരി. അങ്ങനെ 3 തരത്തിലാണ് നമ്മൾ ഈ ഭക്തന്മാരുള്ളത്. അപ്പൊ അവരോട് നാം എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നാണ് ഇവിടെ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ ശ്ലോകത്തിൽ പറയുന്നത് ഈ കനിഷ്ഠാധികാരിയോടും മധ്യമാധികാരിയോടും ഉത്തമാധികാരിയോടും എങ്ങനെയുള്ള പെരുമാറ്റമാണ് നമ്മൾ വേണ്ടതെന്നാണ് ഇവിടെ നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. നമുക്ക് ഓർക്കാനായിട്ട് മധ്യമ എന്ന് പറഞ്ഞാൽ മധ്യമ സെന്ററിൽ വരും, പിന്നെ ഉത്തമം എന്ന് പറഞ്ഞത് ഏറ്റവും ലാസ്റ്റ് വരുന്നതാണ് ഉത്തമം, ഫസ്റ്റത്തത് കനിഷ്ഠം. അങ്ങനെ 3 തരത്തിലാണ് നമ്മൾ പറയുന്നത്: കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അങ്ങനെ ഉത്തമ ഭക്തര്, കനിഷ്ഠ ഭക്തര്, മധ്യമ ഭക്തർ അങ്ങനെ പറയാം, അല്ലെങ്കിൽ കനിഷ്ഠ അധികാരി എന്ന് പറയാം, ഭക്തർ എന്ന് പറയാം എന്നൊക്കെ പറയാം നമുക്ക്. അപ്പൊ ഇത് 3 കാറ്റഗറിയാണ് വരുന്നത്. മനസ്സിലായത്? ഇനി ഗുരുവിൽ നിന്ന് ഹരിനാമം ഉച്ചരിക്കുന്നതിൽ പ്രാരംഭോപദേശം നേടിയ നവാഗതനാണ് കനിഷ്ഠാധികാരി. ഇദ്ദേഹത്തിന് കനിഷ്ഠ വൈഷ്ണവൻ എന്ന് കരുതി മനസ്സിൽ ആദരവ് പുലർത്തണം. ഇനി ഫസ്റ്റത്തെ പറയാണ് കനിഷ്ഠാധികാരി അല്ലെങ്കിൽ കനിഷ്ഠ വൈഷ്ണവൻ എന്ന് പറയുന്നത് ആരാണെന്ന് പറയാണ്. ഗുരുവിൽ നിന്ന് ഹരിനാമം ഉച്ചരിക്കുന്നതിൽ പ്രാരംഭ ഉപദേശം നേടിയ കൃഷ്ണനാമം കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭക്തിമാർഗ നവാഗതനാണ് കനിഷ്ഠ അധികാരി. അവനെ കനിഷ്ഠ വൈഷ്ണവൻ എന്നും വിളിക്കാം. മനസ്സിൽ അവരോട് നമുക്ക് ആദരവ് പുലർത്തണം. അപ്പൊ ഗുരുവിൽ നിന്ന് ഹരിനാമം ഉച്ചരിക്കുന്ന എങ്ങനെയാണ് നാമം ജപിക്കേണ്ടെന്നുള്ള പ്രാരംഭ ഉപദേശമൊക്കെ നമ്മൾ നേടിക്കഴിഞ്ഞ് അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്? നാമം ജപിക്കാണ്. അപ്പൊ ഒരു ഗുരുവിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാണ്? ഹരിനാമം എങ്ങനെയാണ് ജപിക്കേണ്ടത് എന്നുള്ളൊരു ഉപദേശം നമുക്ക് കിട്ടി. അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്? അതനുസരിച്ച് നമ്മൾ നാമം ജപിക്കാണ്. അപ്പൊ അങ്ങനെയുള്ളവരെയാണ് നമ്മൾ എന്ത് പറയണത്? കനിഷ്ഠാധികാരി എന്നോ അല്ലെങ്കിൽ കനിഷ്ഠ വൈഷ്ണവൻ എന്നും പറയുന്നത്. അവരെ നമ്മൾ എങ്ങനെ ചെയ്യണം? മനസ്സിലാണ് അവരെ ആദരിക്കേണ്ടത്. അവരെ മനസ്സിലാണ്. ഇനി രണ്ടാമത്തത് ഏതാണ്? മധ്യമാധികാരി അല്ലെ. ശരിയായ ആചാര്യൽ നിന്ന് ഭക്തിമാർഗത്തിൽ ഉപദേശ ദീക്ഷ നേടി. രണ്ടാമത്തെ പറയുന്നത് എന്താണ്? ശരിയായ ആചാര്യൽ നിന്ന് ഭക്തിമാർഗത്തിൽ ഉപദേശ ദീക്ഷ നേടി ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്നതിൽ നിരന്തരം വ്യാപിക്കുന്നവനാണ് ആര്? മധ്യമാധികാരി. മധ്യമാധികാരി എന്ന് പറയുന്നത് ശരിയായ ആചാര്യൽ നിന്ന് ഭക്തിമാർഗത്തിൽ ഉപദേശ ദീക്ഷ നേടി ഭഗവാനെ സേവിക്കുന്നതിൽ വ്യാപരിച്ചിരിക്കുക. അവരും എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. പിന്നെ ഒരു ആചാര്യൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ട്, ഭഗവാൻ പിന്നെ അതുപോലെ തന്നെ ഭക്തിമാർഗത്തില് ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുന്നതില് വ്യാപരിച്ചിരിക്കുന്നവരാണ്. അവരാണ് മധ്യമാധികാരി എന്ന് പറയുന്നത്. അപ്പൊ ഈ മധ്യമാധികാരി എന്താണ്? ഭക്തിമാർഗത്തില് ഇടനിലയിൽ നിൽക്കുന്നതാണ് ഈ പറഞ്ഞ മധ്യമാധികാരി. ഇനി മൂന്നാമത്തതാണ് ഭക്തിയിൽ ബഹുദൂരം പുരോഗമിച്ച സമുന്നതനായ ഒരു ഭാഗവതനാണ് ആര്? ഉത്തമാധികാരി. അപ്പൊ മൂന്നാമത്തെ പറയുന്നത് ഏതാണ്? ഉത്തമാധികാരി. ഉത്തമാധികാരി എന്ന് പറയുന്നത് ആരാണ്? ഭക്തിയില് ബഹുദൂരം പുരോഗമിച്ച ഒരു ഭാഗവതനെയാണ് എന്ത് പറയണത്? ഉത്തമാധികാരി എന്ന് പറയുന്നത്.
3 കാറ്റഗറി. ഒന്നാമത്തത് കനിഷ്ഠാധികാരി. കനിഷ്ഠാധികാരി എന്ന് പറയുന്നത് ആരാണ്? ഒരു ഗുരുവിൽ നിന്ന് എങ്ങനെയാണ് നാമം ജപിക്കേണ്ടതെന്ന് മനസ്സിലാക്കി ആ നാമജപം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ അവര് നമ്മളെ ഭക്തിമാർഗത്തിൽ അവര് പുതിയവരാണ്, അവരുള്ള കനിഷ്ഠാധികാരി എന്ന് പറയാം. രണ്ടാമത്തത് മധ്യമാധികാരി. മധ്യമാധികാരി എന്ന് പറയുന്നത് ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഭക്തിപൂർവ്വം ഭഗവത് സേവനം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി മധ്യമാധികാരിയാണ്. മൂന്നാമത്തത് ഈ ഭക്തിയില് ബഹുദൂരം പുരോഗമിച്ച സമുന്നതനായിട്ടുള്ള ആ ഭാഗവതനെ നമുക്ക് എന്ത് പറയാം? ഉത്തമാധികാരി എന്ന് പറയാൻ പറ്റും. ആര്? ഭാഗവതനാണെന്ന് പറയുന്നത്. അപ്പൊ എന്താ അത് വ്യത്യാസം? ഹരേ കൃഷ്ണ. ഉത്തമാധികാരി ഭാഗവതനാണെന്ന് പറഞ്ഞ എന്താ അർത്ഥാക്കണത്? ഭഗവാന് സമം ആയിരിക്കണ ഭാഗവതൻ. ഭഗവാനെ കുറിച്ച് എല്ലാ വിവരങ്ങളും ഉപദേശിക്കാനായിട്ട് കഴിവുള്ളത്. രാവിലത്തെ ഭാഗവത ക്ലാസ്സിൽ ഞാൻ ഇപ്പൊ അടുത്തൊരു ദിവസം പറഞ്ഞിട്ടുണ്ടല്ലോ ഭാഗവതൻ ആരാണെന്ന്. ഭഗവാന്റെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഭഗവത് ഭക്തിയില് ഇതായിട്ട് ഭഗവാനെ അറിയണം. ശരിയായിട്ടുള്ള ഒരു ആചാര്യനിൽ നിന്നും ഭാഗവതം സ്വീകരിച്ച ആളല്ലേ ഭാഗവതൻ? അതെ, ഇത്രയും നന്നായിണ്ട്. ഭാഗവതൻ എന്ന് വെച്ചാൽ ഭഗവാനെ പറ്റി അറിയുന്ന ആള്. മതി, ഊഹിച്ചത് ഭാഗവത അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തി ആരാണ്? ഭാഗവതൻ. ഭാഗവതൻ എന്ന് പറഞ്ഞ ആരാണ്? ഭാഗവത അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തി ആരാണത്? ഭാഗവതൻ എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഭാഗവതം അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയാം നമുക്ക്. എങ്ങനെയാണ് ഭാഗവതം അനുസരിച്ച് ജീവിക്കുന്നത്? ഭഗവാന് തുല്യല്ല, ഭഗവാന് തുല്യനായിട്ട് സമനായിട്ട് ആരും തന്നെയില്ല. പിന്നെ അതുപോലെ തന്നെ ഭാഗവതം അനുസരിച്ച് ജീവിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാല് എങ്ങനെയായിരിക്കും അത്? നമുക്കറിയാലോ. ഇപ്പൊ ഭഗവത്ഗീത ജീവിത ലൈഫ് മാനുവൽ എന്ന് പറഞ്ഞു. അപ്പൊ ഭാഗവതം ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഗ്രന്ഥം അല്ലെ. ഭാഗവതം അനുസരിച്ച് ജീവിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ പറയുന്ന നിർദ്ദേശങ്ങൾ, ഭാഗവതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെയാണ് അല്ലെ ഭാഗവതം. അവരെ കുറിച്ചുള്ള ലീലകൾ, ഭഗവാന്റെ ലീലകളാണ് പറഞ്ഞിരിക്കുന്നതിൽ. അപ്പൊ ഭഗവാൻ പറഞ്ഞ നിർദ്ദേശങ്ങൾ അതേപടി പാലിക്കുന്ന വ്യക്തിയാണ് ആര്? ഭാഗവതൻ എന്ന് പറയുന്നത്. ക്ലിയറായോ ഭാഗവതൻ ആരാന്നുള്ളത്? അപ്പൊ ഭാഗവതം അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തി എന്ന് നമുക്ക് പറയാം. കാരണം ഭാഗവതം എന്ന് പറഞ്ഞാല് ധർമ്മഗ്രന്ഥാണ്. നമുക്ക് ആ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഗ്രന്ഥാണ് ഭാഗവതം. അപ്പൊ അതനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ് ആര്? ഭാഗവതൻ എന്ന് പറയുന്നത്. നമ്മളിപ്പോ അടുത്തൊരു ദിവസം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലാസ്സിൽ. ഹരേ കൃഷ്ണ. അപ്പൊ ഭാഗവതൻ, അപ്പൊ അങ്ങനെ ഉത്തമാധികാരി എങ്ങനെയായിരിക്കും? അപ്പൊ ഒരു ഭാഗവതനായിരിക്കും എന്നാണ് അവിടെ പറഞ്ഞത് അല്ലെ. നമുക്ക് ഹരേ കൃഷ്ണ. ഇത്രയും മനസ്സിലായോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഇനി അടുത്തതിലേക്ക് പോകാം. ഭക്തിയുടെ സേവനത്തിന്റെ അടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ദേവവിഗ്രഹത്തെ ഭജിക്കുന്നതിൽ മാത്രം തൽപരരായി വർത്തിക്കുന്ന കനിഷ്ഠാധികാരുടെ മട്ടിൽ കഴിയാൻ ആരും തുനിയരുത്. ഇനി അടുത്തത് ഇനി ഓരോരുത്തരെ കുറിച്ച് പറയാണ് ഇവിടെ പറയുന്നതാണ്. ഭക്തിയുടെ സേവനത്തിന്റെ അടിത്തട്ടിൽ സ്ഥിതി ചെയ്തുകൊണ്ട്, ഭക്തിയുടെ സേവനത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണ് ആര് വരുന്നത്? കനിഷ്ഠാധികാരി വരുന്നത്. നമ്മളെല്ലാവരും ആദ്യം ആരായിരിക്കും? കനിഷ്ഠാധികാരി ആയിരിക്കും. അതിനുശേഷമാണ് നമ്മള് നോക്കട്ടെ. ഹരേ കൃഷ്ണ. നമ്മളെല്ലാവരും ആരാണ്? ആദ്യം തന്നെ നമ്മളെല്ലാവരും കനിഷ്ഠാധികാരികളാണ് അതില്ലേ. അതിനുശേഷം നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയും തോറാണ് നമ്മൾ എവിടേക്ക് മാറുന്നത്? മധ്യമാധികാരിയാകുന്നതും ഉത്തമാധികാരിയാകുന്നതൊക്കെ പിന്നീടാണ് വരുന്നത്. ചിലർക്ക് പെട്ടെന്ന് സാധിക്കും, ചിലർക്ക് കുറെ ജന്മങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ ബേസിക്കലി നമ്മളെല്ലാവരും ആരായിരിക്കും? ആദ്യം അധികാരികളായിരിക്കും. അപ്പൊ ഭക്തിയുടെ ഏറ്റവും ഭക്തിയുടെ സേവനത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണ് ആര് വരുന്നത്? കനിഷ്ഠാധികാരികൾ വരുന്നത്. അതിന്റെ മുകളിലാണ് മധ്യമം, അതിന്റെ മുകളിലാണ് ഉത്തമം വരുന്നത്. അപ്പൊ ആദ്യത്തെ കനിഷ്ഠാധികാരികൾ എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനത്തിന്റെ അടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ദേവവിഗ്രഹത്തെ ഭജിക്കുന്നതിൽ മാത്രം തൽപരനായി വർത്തിക്കുന്ന കനിഷ്ഠാധികാരിയുടെ മട്ടിൽ കഴിയുവാൻ ആരും തുനിയരുത്. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടും നമ്മൾ വീണ്ടും ഇത് വെറുതെ നമ്മളിപ്പോ പഠിക്കുകയാണ്, നമ്മൾക്ക് അറിഞ്ഞാൽ മാത്രം മതി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളിപ്പോ ചെയ്തുകൊണ്ട് പോകുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് പോകുന്ന രീതിയിൽ
ആരും കഴിയാനായിട്ട് തുനിയരുത് എന്നാണ് ഭാഗവതത്തില് തുനിയരുത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഭാഗവതത്തിൽ ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഭക്തിയുടെ സേവനത്തിന്റെ അടിത്തട്ടിൽ സ്ഥിതി ചെയ്തുകൊണ്ട് ക്ഷേത്ര ദേവവിഗ്രഹത്തെ ഭജിക്കുന്നതിൽ മാത്രം തൽപരനായി വർത്തിക്കുന്ന ഒരു കനിഷ്ഠാധികാരിയുടെ മട്ടിൽ സദാ കഴിയുവാൻ ആരും തുനിയാനായിട്ട് പാടില്ല. അപ്പൊ നമ്മൾ എന്ത് മാറ്റണം? നമുക്ക് ചേഞ്ചസ്, നമുക്കിത് മനസ്സിലാകും തോറും നമ്മൾ എന്ത് ചെയ്ത് കൊണ്ടുവരണം? നമ്മളിൽ മാറ്റം ഉണ്ടാക്കി കൊണ്ടുവരണം. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കരുത്? ഇങ്ങനെ ചെയ്യാനായിട്ട്, അതായത് ഇപ്പൊ ദേവാരാധന നടത്തുന്നവരാണ്. ആദ്യം നമുക്ക് ഭഗവാനെ കുറിച്ച് ഒന്നും അറിയില്ല. പക്ഷെ നമ്മളിപ്പോ ക്ലാസ്സുകളിലൊക്കെ കയറി നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാലും വീണ്ടും നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കരുത്? നമ്മളത് വെറുതെ കേട്ടു മാത്രം പോകാതെ നമ്മൾ അതേ മട്ടിൽ തന്നെ കഴിയാനായിട്ട് ശ്രമിക്കാൻ പാടില്ല. സദാ ആ മട്ടിൽ തന്നെ കഴിയാനായിട്ട് ആരും ശ്രമിക്കരുതെന്നാണ് പറയുന്നത്. അപ്പൊ ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 2-ാം അധ്യായം 47-ാമത്തില് ഇത്തരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ച് പറയുന്നത് അർച്ചയാമേവ ഹരയെ പൂജാം യാ ശ്രദ്ധയേ ഹതേ ന തത്ഭക്തേഷു ചാനേഷു സാ ഭക്ത പ്രാകൃത സ്മൃതഃ. ശ്രദ്ധയോടുകൂടി ഭഗവത് വിഗ്രഹത്തെ ക്ഷേത്രത്തിൽ ചെന്ന് ആരാധിക്കുന്നവനും എന്നാൽ ഭഗവത് ഭക്തന്മാരോടോ സാമാന്യ ജനങ്ങളോടോ വേണ്ട വിധം പെരുമാറാൻ അറിയാത്തവനുമായ ഒരാൾ പ്രാകൃത ഭക്തനാണ്. അതാണ് കനിഷ്ഠാധികാരി എന്ന് പറയുന്നത്. അപ്പൊ കനിഷ്ഠാധികാരിക്ക് പറഞ്ഞിരിക്കുന്നത് എന്താണ് ഇവിടെ പറയുന്നത്? ശ്രദ്ധയോടുകൂടി എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ ഭഗവത് വിഗ്രഹത്തെ ക്ഷേത്രത്തിൽ ചെന്ന് ആരാധിക്കും. അതായത് ഭഗവാനെ മാത്രമാണ് നമ്മൾ ആരാധിക്കുന്നത്. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാരോട് അല്ലെങ്കിൽ സാമാന്യ ജനങ്ങളോട് വേണ്ട വിധത്തിൽ പെരുമാറാൻ കഴിയാത്തവരുമാണ് ആര്? ഇത്തരത്തിലുള്ളവര് കനിഷ്ഠാധികാരികൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവര് പ്രാകൃത ഭക്തന്മാരാണ്, കനിഷ്ഠാധികാരിയാണെന്ന് പറയുന്നത്. അതായത് ഭഗവാന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഭഗവാന് വേണ്ട ആരാധന നമ്മൾ ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിൽ പോയിട്ട് ശ്രദ്ധയോടുകൂടി ഭഗവത് വിഗ്രഹത്തില് ആരാധന ചെയ്യുന്നുണ്ട്. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാരോടോ സാമാന്യ ജനങ്ങളോടോ വേണ്ട വിധം പെരുമാറാൻ കഴിയാത്തവരാണ് നമ്മൾ ഈ പറഞ്ഞ കനിഷ്ഠാധികാരി എന്ന് പറയുന്നത്. ആകയാൽ കനിഷ്ഠാധികാരിയുടെ തലത്തിൽ നിന്ന് അവനവനെ ഉയർത്തുവാൻ അതായത് മധ്യമാധികാരിയുടെ തലത്തിലേക്ക് ഉയർത്താൻ അത് ഓരോരുത്തരും ശ്രമിക്കേണ്ട കാര്യമാണ്. ഇത് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, നമുക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റില്ല. ഇത് ആര് തന്നെ ശ്രമിക്കണം? നമ്മൾ തന്നെ ശ്രമിക്കണം. ഓരോ രീതിയിൽ നമ്മളിത് മനസ്സിലാക്കും തോറും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒട്ടും ആ ലെവലിൽ തന്നെ നിൽക്കാൻ ശ്രമിക്കാതെ നമ്മൾ മുകളിലേക്ക് ഉയരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ ഈ പറയുന്ന ഉപദേശങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അനുസരിക്കാനായിട്ട് അല്ലെങ്കിൽ പാലിക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പൊ ഇതാണ് കനിഷ്ഠാധികാരിയെ കുറിച്ച് പറയുന്നത്. ഹരേ കൃഷ്ണ, ഇത്രയും ക്ലിയർ ആയോ? കനിഷ്ഠാധികാരി. ഹരേ കൃഷ്ണ. ഇനി അടുത്തേക്ക് പോകാം. മധ്യമാധികാരി കുറിച്ച് എന്താ പറയണത്? പരമപുരുഷനായ ഭഗവാനെ പ്രേമഭാജനമായി കരുതി ആരാധിക്കുകയും ഭഗവത് ഭക്തന്മാരിൽ മൈത്രിയോടും അജ്ഞാനികളിൽ കൃപയോടും അസൂയാലുക്കളിൽ ഉപേക്ഷാ ബുദ്ധിയോടും പെരുമാറുകയും ചെയ്യുന്നവനാണ് മധ്യമാധികാരി. മധ്യമാധികാരി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ പ്രേമഭാജനമായി കരുതി പരമപ്രേമഭാജനമായി കരുതി ആരാധിക്കുകയും അതുപോലെ തന്നെ ഭഗവത് ഭക്തന്മാരിൽ മൈത്രിയോടും ഭഗവാന്റെ ഭക്തന്മാരോട് മൈത്രി ഭാവത്തോടും അജ്ഞാനികളിൽ കൃപയോടും അജ്ഞാനികളടുത്ത് കൃപയോടും അസൂയാലുക്കളിൽ ഉപേക്ഷാ ബുദ്ധിയോടും അവരെ നമ്മള് ഉപേക്ഷാ ബുദ്ധിയോടെയാണ് ചെയ്യുന്നത് പെരുമാറുകയും ചെയ്യുന്ന ഭക്തനാണ് ആര്? മധ്യമാധികാരി. ഭാഗവതത്തിൽ പറയുന്നുണ്ട് 11-ാം സ്കന്ധം 2-ാം അധ്യായം 46-ാമത്തെ ശ്ലോകത്തില് ഈശ്വരേ തത് ദീനേഷു ബാലിശേഷു ദിശൽസുചഃ പ്രേമ മൈത്രി കൃപോപേക്ഷ യാ കരോതി സ മധ്യമ. പരമപുരുഷനായ ഭഗവാനെ പ്രേമഭാജനമായി കരുതി ആരാധിക്കുകയും ഭഗവത് ഭക്തന്മാരിൽ മൈത്രിയോടും അജ്ഞാനികളിൽ കൃപയോടും അസൂയാലുക്കളിൽ ഉപേക്ഷാ ബുദ്ധിയോടും പെരുമാറുകയും ചെയ്യുന്ന ഭക്തനാണ് മധ്യമാധികാരി. അപ്പോ മധ്യമാധികാരി എന്ന് പറയുന്നത് എങ്ങനെയുള്ളവരാണെന്ന് പറയാണ്. അപ്പൊ ഭഗവാന് പരമപ്രേമഭാജനമായിട്ട് കരുതി ആരാധിക്കുന്നവരാണ്. ഭഗവാന്റെ ഭക്തന്മാരില് മൈത്രി ഭാവത്തോടും അജ്ഞാനികളില് കൃപയോടും അസൂയാലുക്കള് ഉപേക്ഷാ ബുദ്ധിയോടും കൂടി ചെയ്യുന്നതാണ് ആര്? ഈ മധ്യമാധികാരി എന്ന് പറയുന്നത്.
അനുഭവജ്ഞാനം വെച്ച് ഭക്തന്മാർ പലതരത്തിലുണ്ട്. പ്രാകൃത ഭക്തൻ സാമാന്യന ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാറുണ്ട്. പക്ഷെ അവർക്ക് മദ്യത്തോടും മദിരാശിയോടും ധനത്തോടും ആസക്തിയുണ്ട്. ഇങ്ങനെയുള്ളവരെ മനസ്സുകൊണ്ട് ബഹുമാനിച്ചാൽ മതി. അപ്പൊ ഒന്നും കൂടി കനിഷ്ഠാധികാരികളെ കുറിച്ച് പറയണം. കനിഷ്ഠ ഭക്തന്മാരെ എങ്ങനെയാണെന്ന് ഒന്നും കൂടി പറഞ്ഞു തരാണ്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞതാണ് ഭക്തിയുടെ സേവനം പുഷ്ടിപ്പെടുത്താനുള്ള മാർഗം. അപ്പൊ ഓരോരുത്തർ എങ്ങനെ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ പദ്യത്തില് രൂപഗോസ്വാമി എന്താണ് പലതരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരാണ്. അനുഭവജ്ഞാനം വെച്ച് ഭക്തന്മാർ പലതരത്തിലുണ്ട്. എങ്ങനെയാണ്? പ്രാകൃത ഭക്തർ, നമ്മൾ ഈ പറഞ്ഞ കനിഷ്ഠ ഭക്തര്, അവരെന്ത് ചെയ്യുന്നുണ്ട്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെയാണ്? അവർക്ക് മദ്യത്തിനോടും മദിരാശിയോടും ധനത്തോടും ആസക്തിയുണ്ട്. അങ്ങനെയുള്ളവരെ നമ്മൾ എന്ത് ചെയ്താൽ മതി? മനസ്സുകൊണ്ട് ബഹുമാനിച്ചാൽ മതി. കാരണം ഭഗവാന്റെ നാമം ജപിക്കുന്നുണ്ട് അവര്. ബാക്കി യമനിയമങ്ങളൊന്നും പാലിക്കാനായിട്ട് അവർക്ക് പറ്റുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ എങ്ങനെയാ ചെയ്യേണ്ടത്? മനസ്സുകൊണ്ടാണ് നമ്മള് അക്കൂട്ടരെ ബഹുമാനിക്കേണ്ടത്. അപ്പൊ അവർക്ക് എന്ത് വന്നിട്ടില്ല? അവർക്ക് ഒരിക്കലും മനഃശുദ്ധി വന്നിട്ടില്ല. കാരണം അവര് ഭഗവാന്റെ പുണ്യനാമം ജപിക്കുന്നുണ്ടെങ്കിലും അവരിൽ എന്ത് വരുന്നില്ല? അവർക്ക് ശരിയായ മനഃശുദ്ധി അവർക്ക് ലഭിച്ചവരല്ല അവര്. അക്കൂട്ടരെ മനസ്സുകൊണ്ട് ബഹുമാനിച്ചാൽ മതി. പക്ഷെ അവരുമായിട്ടുള്ള സഹവാസം ഉപേക്ഷിക്കണം. കാരണം സത്തുക്കളാണെങ്കിലും ദുസംഗം കൊണ്ട് വ്യതിചലിച്ച് ശുദ്ധരായ ഭക്തന്മാരിൽ നിന്നും വീണ്ടും ഉപദേശം വാങ്ങുന്നതിന് തയ്യാറാവുന്നവർ ഉണ്ടായിരിക്കാം. അവരെ സഹായിക്കണം. ഇപ്പൊ നമ്മൾ ഇവിടെ പറയുന്നത് ഇത്തരത്തില് ഇവരെന്താണ്? സത്തുക്കളാണെങ്കിലും ദുസംഗം കൊണ്ട് വ്യതിചലിച്ച് ശുദ്ധരായ ഭക്തന്മാരിൽ നിന്നും വീണ്ടും ഉപദേശം വാങ്ങുന്നതിന് തയ്യാറാകുന്നവരുണ്ടായിരിക്കും. അവരെ സഹായിക്കണം. എന്നാൽ ശരിയായ ആചാര്യനിൽ നിന്ന് നിഷ്ഠാപൂർവം ഉപദേശം വാങ്ങി ഭക്തിമാർഗത്തിൽ പുതുതായി പ്രവേശിക്കുകയും ആചാര്യന്റെ നിർദ്ദേശങ്ങളെ ഗൗരവ ബുദ്ധിയോട് പരിപാലിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ് പ്രത്യേകമായ ആദരം പ്രദർശിപ്പിക്കേണ്ടത്. അപ്പൊ ഇതില് പറയുന്നത്, ഇതിൽ മുന്നത്തേതാ പറഞ്ഞത് നമ്മള്? അപ്പൊ ഇവരെ മനസ്സുകൊണ്ട് ബഹുമാനിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇനി അടുത്തത് പറയുന്നത് ഇതിനു മുന്നേ പറയണതായിരുന്നത്. അപ്പൊ ഇവരെ നമ്മള് ബഹുമാനിക്കുന്ന എങ്ങനെ പറഞ്ഞു? ഇവരെ മനസ്സുകൊണ്ട് ബഹുമാനിച്ചാൽ മതി. പിന്നെ അവരുമായിട്ടുള്ള സഹവാസം ഉപേക്ഷിക്കണം എന്ന് പറയാൻ കാരണം, നമ്മൾ എങ്ങനെയല്ല, നമ്മള് ശുദ്ധ ഭക്തന്മാരല്ല. നമുക്ക് എപ്പോഴും എന്താണ്? ഇവരുടെ സംസാരം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഇവരുടെ പ്രവർത്തികൾ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ചിലപ്പോൾ നമുക്കൊരു ചാഞ്ചല്യം വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട്, അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് അവരോട് വെറുതെ ആവശ്യമില്ലാത്തൊരു ദേഷ്യം വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അത് ഒഴിവാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? അവരായിട്ടുള്ള സംസർഗം നമ്മൾ ഒഴിവാക്കുക. അതാണ് ഈ ഇതില് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത്തരത്തിലുള്ളവരുടെ സഹവാസം നമ്മൾ ഉപേക്ഷിക്കണം. സത്തുക്കളാണെങ്കിലും ദുസംഗം കൊണ്ട് വ്യതിചലിച്ച് നമുക്ക് എന്ത് സംഭവിക്കണം? ആ ദുസംഗം കൊണ്ട് നമുക്ക് വ്യതിചലിച്ച് ശുദ്ധരായ ഭക്തന്മാരിൽ നിന്നും വീണ്ടും ഉപദേശം വാങ്ങുന്നതിന് തയ്യാറാവുന്നവരുണ്ടായിരിക്കാം. അപ്പൊ ചിലപ്പോ നമ്മൾ എന്ത് സംഭവിക്കുക? അതിൽ നിന്ന്, ആ ദുസംഗത്തിൽ നിന്ന് വ്യതിചലിച്ച് ശുദ്ധരായിട്ടുള്ള ഭക്തന്മാരിൽ നിന്ന് വീണ്ടും ഉപദേശം വാങ്ങാനായിട്ട് തയ്യാറാകുന്നവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവരെ നമ്മൾ സഹായിക്കണം. ചിലവർക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ എന്ത് ചെയ്യണം? സഹായിക്കണം. എന്നാൽ ശരിയായ ആചാര്യന്മാരിൽ നിന്ന് നിഷ്ഠാപൂർവം ഉപദേശം വാങ്ങി ഭക്തിമാർഗത്തിൽ പുതുതായി പ്രവേശിക്കുകയും ആചാര്യന്റെ നിർദ്ദേശങ്ങളെ ഗൗരവമായി ബുദ്ധിയോടുകൂടി പരിപാലിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരുടെ പ്രത്യേക ആദരം പ്രദർശിപ്പിക്കണം. പക്ഷെ ചിലർ നവാഗത ഭക്തരായിരിക്കും. പക്ഷെ അവരെന്താണ്? അതിനെ എന്താ പറയുക, നിഷ്ഠയോട് കൂടി എടുക്കുക അല്ലെങ്കിൽ ഗൗരവമായിട്ട് എടുക്കുന്നവരാണെങ്കിൽ, അവര് ആചാര്യന്മാരുടെ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കാനായിട്ട് താല്പര്യം കാട്ടി വരുന്നവരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവരോട് നമ്മൾ പ്രത്യേകം ആദരവ് നമ്മൾ കാണിക്കേണ്ടതാണ്. അങ്ങനെയാണ് എന്തിൽ പറയുന്നത്? ഈ ഇതില് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒന്നാമത്തില് നമ്മൾ മനസ്സിലാക്കിയത് അത്രയും. ഇനി അടുത്തത്, കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ ജാതി വർണ്ണം മുതലായവയൊന്നും യാതൊരു പരിഗണനയും ഇല്ലാതെ എല്ലാവർക്കും ഈശ്വര ഭജനത്തിനുള്ള അവസരം നൽകിയിരുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിൽ നമുക്കറിയാം ജാതി വർണ്ണത്തിനൊന്നും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നില്ല. എല്ലാവർക്കും എന്ത് ചെയ്യാണ്? എല്ലാവർക്കും നമ്മൾ ആ ഒരു പ്രാധാന്യത്തോടു കൂടിയാണ് നമ്മൾ കൃഷ്ണാവബോധത്തില് ഉള്ള പ്രവർത്തനം. അങ്ങനെയാണ്. ദീക്ഷ കൊണ്ട് വിഷയസുഖങ്ങളിൽ ഒരാൾക്ക് ക്രമത്തിൽ വൈരാഗ്യം ജനിക്കും. ആത്മീയ ജീവിതത്തിൽ താല്പര്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ദീക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്താ പറയണത്? ക്രമത്തില് ഭഗവാന്റെ ശക്തി ഏതെങ്കിലും ഒരു പ്രത്യേക
ദീക്ഷ കൊണ്ട് വിഷയസുഖങ്ങളിൽ ഒരാൾക്ക് ക്രമത്തിൽ എന്താ പറയുക, നമുക്ക് ഭൗതികമായ കാര്യങ്ങളിൽ വിരക്തി ഉണ്ടാകും. ഒപ്പം തന്നെ നമുക്ക് എന്ത് സംഭവിക്കും, ആത്മീയമായ കാര്യങ്ങളിൽ, ആത്മീയ ജീവിതത്തിൽ നമുക്ക് താല്പര്യം ജനിക്കും. ദീക്ഷ സ്വീകരിച്ചു കഴിയുമ്പോൾ നമുക്ക് എന്താണ്, നമ്മൾ അറിയാതെ വരുന്ന കുറെ മാറ്റങ്ങളായിരിക്കും അതൊക്കെ. വിഷയസുഖങ്ങളിൽ ഒരാൾക്ക് ക്രമത്തിൽ വൈരാഗ്യം ജനിക്കും, ആത്മീയ ജീവിതത്തില് താല്പര്യം ഉണ്ടാവുകയും ചെയ്യും. ദീക്ഷ സ്വീകരിക്കുവാൻ തയ്യാറായ ഒരാൾ തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം എന്നിവ പരിശീലിക്കുവാൻ തയ്യാറാകണം. അപ്പൊ ദീക്ഷ സ്വീകരിക്കാനായിട്ട് ഒരാൾ തയ്യാറായി കഴിഞ്ഞാൽ അയാൾ എങ്ങനെയായിരിക്കണം? തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെ മനസ്സിന്റെയും നിയന്ത്രണം ഇവ പരിശീലിക്കുവാൻ അയാള് തയ്യാറായിരിക്കേണ്ടതാണ്. തദ്വിജ്ഞാനാർത്ഥം സ ഗുരുമേവാഭിഗച്ഛത്. പരമസത്യത്തെ കുറിച്ചുള്ള ദിവ്യമായ അറിവിൽ താല്പര്യം ഉദിച്ചവന് ദീക്ഷ കൊടുക്കേണ്ടതാണ്. അപ്പൊ ദീക്ഷ നമ്മൾ എങ്ങനെയുള്ളവർക്കാണ് ദീക്ഷ കൊടുക്കേണ്ടത് എന്ന് കൂടി പറയുന്നുണ്ട്. ഇവിടെ എന്താ പറയണത്? തദ്വിജ്ഞാനാർത്ഥം. തദ്വിജ്ഞാനാർത്ഥം സ ഗുരുമേവാഭിഗച്ഛേത്. അതായത് പരമസത്യത്തെ കുറിച്ചുള്ള ദിവ്യമായ അറിവിൽ താല്പര്യം ഉദിച്ചവന് ദീക്ഷ കൊടുക്കേണ്ടതാണ്. അപ്പൊ ദീക്ഷ കൊടുക്കേണ്ടത് എങ്ങനെയുള്ള വ്യക്തിക്കായിരിക്കണം? പരമമായ സത്യത്തെ കുറിച്ചുള്ള ദിവ്യമായ അറിവിൽ താല്പര്യം ഉദിച്ചവനായിരിക്കണം നമ്മള് ദീക്ഷ കൊടുക്കേണ്ടതെന്ന് പറയാണ്. ഹരേ കൃഷ്ണ. അടുത്തത് നാളേക്ക് എടുക്കല്ലേ മാതാജി? 8:30 ഹരേ കൃഷ്ണ മാതാജി. മനസ്സിലായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. പശ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ